Good morning, miss. Good morning. Where did we stop? I think lighter travels in straight line, isn't it? Yes, I showed the experiment, isn't it? Did you do that at home? Did you do that experiment at home? Light travels in straight line. You could have been done it very easily. Isn't it? Okay. Well, just now only got up. Feel like, are you not well? Can you hear? Can you hear, Joanna? കേൾക്കുന്നില്ല. Who do you ask to me? Yeah, yeah. To you, yeah. I have a small infection in eyes, so. Okay, okay. So, can you attend the class? Can you look at the mobile and can you attend the class? Yes. Okay. If you can't, means just off the video and then just listen the voice, okay? If you have problem. Then because you have exam, isn't it? So, you should don't take any strain to your eyes. Because you have to attend. When is your exam today? How many exams are there today? Only one. Which one? Good morning, miss. Good morning. Which one? Maths. At what time? 1 o'clock. Okay. Are you ready? Yeah. Okay, all the best. Yes. Okay, how was your exam yesterday, Rola? Was it easy? Okay, in the previous class we studied that light travels in straight line. Means if we travel, if there are curves or bends, we can take a curve or bend and roll up, isn't it? But light cannot do like that way. Light travels only in straight line. If there is any object on its way, it will be stopped there. I showed that experiment and you understood, I hope. Then light cannot bend along the tube like water flowing through the tube can. In laboratory, you can perform a more accurate experiment to show that the light travels in straight lines. Anyway, no need any other experiment, I hope, because you might have understood while I showed that experiment. Isn't it? And the experiment you want to think of much light, don't you need examples in the middle of light all up to do? സ്ട്രൈറ്റ് ലൈനിൽ മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ. അപ്പം അതിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ ലൈറ്റ് അവിടെ സ്റ്റോപ്പ് ആകും, അപ്പുറത്തോട്ട് കടന്നു പോകില്ല. യു വിൽ ഫൈൻഡ് ദാറ്റ് ദ ഫ്ലെയിം കാൻ ഓൺലി ബി സീൻ വെൻ ദ ഹോൾസ് ആർ എക്സാക്ട്ലി ഇൻ സ്ട്രൈറ്റ് ലൈൻ. ഇഫ് യു ഡിസ്റ്റർബ് വൺ ഓഫ് ദ കാർഡ്ബോർഡ്സ് യു വിൽ നോ ലോങ്ങർ ബി ഏബിൾ ടു സീ ദ കാൻഡിൽ ഫ്ലെയിം. അത് നിങ്ങളെങ്ങനെ ക്ലിയർ ആയിട്ട് കാണിച്ചാണ്. നമ്മൾ ഒരു കാർഡ്ബോർഡ് മാറ്റിയപ്പോൾ എന്ത് പറ്റി? നമുക്ക് അപ്പുറത്തെ രണ്ടു മൂന്ന് കാർഡ്ബോർഡിന് അപ്പുറത്ത് വെച്ചിരുന്ന കാൻഡിൽ ലൈറ്റ് ചെയ്ത് തന്നെ അതിന്റെ ഫ്ലെയിം കാണാൻ പറ്റിയോ? ഇല്ല അല്ലെ. ദീസ് പ്രോപ്പർട്ടി ഓഫ് ലൈറ്റ് ഓഫ് ട്രാവലിംഗ് ഇൻ സ്ട്രേറ്റ് ലൈൻ ഈസ് കോൾഡ് ഡയറക്ട്ലി ലിനിയർ പ്രൊപ്പഗേഷൻ ഓഫ് ലൈറ്റ്. സോ ദ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ട്രാവലിംഗ് ഓൺ സ്ട്രേറ്റ് ലൈൻ ബൈ ദ ഓൺലി ഓൺ സ്ട്രേറ്റ് ലൈൻ ബൈ ദ ലൈറ്റ് ഈസ് നോൺ ആസ് ഡയറക്ട്ലി ലിനിയർ പ്രൊപ്പഗേഷൻ ഓഫ് ലൈറ്റ് എന്ന് പറഞ്ഞാല് നമ്മൾ പഠിച്ചു ലൈറ്റ് എപ്പോഴും സ്ട്രെയിറ്റ് ലൈനിൽ കൂടെ മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ എന്ന് പഠിച്ചു. അങ്ങനെ ആ സ്ട്രെയിറ്റ് ലൈനിൽ കൂടെ സഞ്ചരിക്കുന്ന ആ ക്യാരക്ടറിസ്റ്റിക്സിനെയാണ് നമ്മൾ റെക്ടി ലീനിയർ പ്രൊപ്പഗേഷൻ ഓഫ് ലൈറ്റ് എന്ന് പറയുന്നത്. സോ വാട്ട് ഈസ് റെക്ടി ലീനിയർ പ്രൊപ്പഗേഷൻ ഓഫ് ലൈറ്റ്? വാട്ട് ഈസ് ആട്ടെ വരുന്നത്? സ്റ്റിക്ക്. ഇസ് ഇറ്റ് എ സ്റ്റിക്ക്? ഹരി, the property of light of traveling in straight line is called a rectilinear propagation of light. Okay, justice, please read, what is rectilinear propagation of light? Page 140. Oh, still you didn't take the lesson. മിസ് പാടം മാറിപ്പോയി. മിസ്സാ, ഞാൻ നോക്കും മിസ് എവിടെ പറഞ്ഞത്, ഞാൻ കാണുന്നേ ഇല്ല സ്ഥലം. കഷ്ടം. ഓക്കെ ഓക്കെ, റീഡ്.
പേജ് 140 ഫസ്റ്റ് സെക്ഷൻ ലാസ്റ്റ് പാരഗ്രാഫ്. ഓക്കേ ഓക്കേ റീഡ്. The rectilinear propagation of light aru the color is yes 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 that is this property of light of traveling in straight lines is called rectilinear propagation of rectilinear propagation of light. Just Joel please read it. Done the test book kondu nannu ni kandu pidikadam test book kondada ah then take your reader adhe. ഇപ്പോഴാണല്ലോ ഞാൻ പറഞ്ഞത് ഹെവനെ കേട്ടില്ല, കേട്ടില്ല, ചായ കുടിക്കാൻ പോയി അല്ലേ. ഓക്കെ പേജ് 140 140 ഫസ്റ്റ് സെക്ഷൻ ലാസ്റ്റ് ലൈൻ. എന്റെ ദൈവമേ ഇവറ്റകളൊക്കെ എവിടെയാണോ ശ്രദ്ധിച്ചിരിക്കുന്നത്, പുസ്തകം ഉണ്ട് കയ്യില്, ക്ലാസ്സിലാണ് തന്നെ, എവിടെയാണോ? വെർ ഇസ് യുവർ മൈൻഡ്? 140 ആ പേജിലെ ലാസ്റ്റ് സെക്ഷൻ നോക്കിക്കേ. ലാസ്റ്റ് സെക്ഷൻ മീൻസ് ഫസ്റ്റ് സെക്ഷനിലെ ലാസ്റ്റ് ലൈൻ ആണ്. പ്രൊപ്പഗേഷൻ ഓഫ് ലൈറ്റ്. റീഡ് ഇറ്റ്. ദ പ്രോപ്പർട്ടി ഓഫ് ലൈറ്റ് ഓഫ് ട്രാവലിംഗ് ഇൻ സ്ട്രേറ്റ് ലൈൻ ഈസ് കോൾഡ് rectilinear propagation of rectilinear pattern of light. Enduna pattern of rectilinear propagation propagation of light. Yes, very good. Halima, please read. Halima, Halimiki ni pustakam illa. You have this book with you. Did you take 140 page? Okay, please read then. Did you see the portion? Very hard to read. Edha vaikkanna the portion kittiya? First section la last line. Rendu section athile page ullu. Adhil aadhitha bhagathe last sentence. Rectilinear property of light traveling in straight. അത് ആൻസർ. This property, this എല്ലാം അവിടെ ശരിക്കും വേണ്ടത്. Property of light of traveling in the straight line. Straight line is called rectilinear property. Rectilinear propagation of light. Okay, Vasudev, please read, man. Adane sir. Yes. Vaichu mone. This vishayam vaichu. Property. Property. This property of the light of traveling in straight. Straight. Straight line. Straight line in line is called rectilinear. മോനെ റെക്ടിലീനിയർ റെക്ടിലീനിയർ പ്രൊപ്പഗേഷൻ ഓഫ് ലൈറ്റ്. മിസ് പറയുന്നൊന്നും കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല. വീഡിയോ ഓഫ് ചെയ്തു എന്നിട്ട് കേൾക്കുമായിരിക്കും. ഓഫ് യുവർ വീഡിയോ പ്ലീസ്. Ah, okay, now can you hear? Then propagation of light, rectilinear propagation of light.
Okay, Mr. Hari Nandan. Read first. The property of light of traveling in straight line is called rectilinear propagation of light. Next, Giovanna, please, can you read? If you are able, please read. No need to on the video. Giovanna is... Giovanna can't hear a thing. Okay, Sri Vishnu, please read. This portion retina propagation on sir. Yes. Read, man. See the ഏതായിരുന്നു റെറ്റീന പ്രൊപ്പഗേഷൻ പ്രനേരം ഉറങ്ങിയില്ലേ റെറ്റീന പ്രൊപ്പഗേഷൻ ഓഫ് ലൈറ്റ് പ്രോപ്പർട്ടി ഓഫ് മിസ്റ്റർ ചിത്ര ലാസ്റ്റ് ലാസ്റ്റ് വൺ ദാറ്റ് കാൻ ദാറ്റ് വെൻ യു സ്റ്റേ ലെറ്റ് ഇൻ ദി ഡാർക്ക് ലൈറ്റ് അപ്പിയർഡ് ടു ഗോ സ്ട്രെയിറ്റ് ആൻഡ് Hello, stop it, page number 140. Yes, ഇവിടെ താഴെ കളർ ചെയ്ത് തന്നിട്ടുണ്ട് കണ്ടോ ലാസ്റ്റ് Yes, please read that. ടോപ്പിലോട്ട് ഞാൻ അങ്ങ് മുഴുവൻ വായിക്കുന്നു ഇൻ സ്ട്രേറ്റ് ലൈൻ ഈസ് കോൾഡ് റെറ്റീന പ്രൊപഗേഷൻ ഓഫ് ലൈറ്റ് വെരി ഗുഡ് ആതിരക്കുട്ടി A property of light of traveling in straight line is called rectilinear propagation of light. Yes, next about heaven. Did you read? This property of light of traveling in a straight line is called rectilinear propagation of light. Okay, very good. Next we studied about rays and beams. Did we study that rays and beams? Yes, I hope that I showed you also rays and beams. നമ്മൾ പഠിച്ചതാണ് വെരി നാരോ പാത്ത് ഓഫ് ലൈറ്റ് റെപ്രസെന്റഡ് ബൈ എ ലൈൻ വിത്ത് ആൻ ആരോ ഹെഡ് ഷോയിങ് ദ ഡയറക്ഷൻ ഇൻ വിച്ച് ഇറ്റ് ഈസ് ട്രാവലിംഗ് ഈസ് കോൾഡ് റേ. ഞാൻ നിങ്ങളെ കാണിച്ചു തന്നാണ് റേ എന്ന് പറഞ്ഞാൽ ഒറ്റയോരെണ്ണം സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ പോകുന്നത്. അതേസമയം ബീം എന്ന് പറഞ്ഞാല് ഒരു പോയിന്റിൽ നിന്നും ഡിഫറെന്റ് റേസ് പോകുന്നത്, ഒറ്റയൊരു പോയിന്റിൽ നിന്നും ഡിഫറെന്റ് റേസ്. സെക്കൻഡ് പിക്ചറിൽ നോക്കാം. Okay, beam of light is broader and consists of several rays. The rays can be parallel to each other. If a very small source of light is used, the rays will go outwards. നമുക്കറിയാം, നമ്മൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ടോർച്ച് ഉണ്ടെങ്കിൽ, യു മെറ്റ് ഹാവ് യൂസ്ഡ് എ ടോർച്ച്. നിങ്ങൾ ടോർച്ച് ഉപയോഗിച്ചിട്ടുണ്ടാവും അല്ലേ? ജോയല കണ്ണുത്തി കളിക്കാതെ എനിക്ക് പേടിയാകും കേട്ടോ. Okay. നിങ്ങൾ ആരും കാണുന്നില്ല, ഞാനല്ലേ കാണുന്നുള്ളൂ. ജോയൽ അവിടുത്തെ കണ്ടുവിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഒറ്റയ്ക്ക്, ഞാനിവിടെ ഒറ്റയ്ക്കുള്ളൂ. എനിക്ക് പേടിയാ ജോയലെ ഇങ്ങനെ കണ്ടുവിട്ടുമ്പോ. ശരി നമുക്ക് സോഴ്സ് ഓഫ്, അതായത് ബീം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സോഴ്സിൽ നിന്നും ഡിഫറെന്റ് റേസ് വരുന്നുണ്ട്, മറ്റത് ഒരു റേസ് മാത്രമേ ഉള്ളൂ. നമുക്ക് ആ പേജ് 114 ലാസ്റ്റ് പിക്ചേഴ്സ് നോക്കാം. റേ ഓഫ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ വൺ സിംഗിൾ ലൈൻ, സിംഗിൾ, അത് സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് പോകുള്ളൂ. പക്ഷേ ബീം ഓഫ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സോഴ്സിൽ നിന്ന് തുടങ്ങുന്നു, ബട്ട് അത് ഡിഫറെന്റ് വേസിലേക്ക് പോകുന്നു, പല ഇതിലേക്ക് പോകുന്നു. നിങ്ങൾ ടോർച്ചൊക്കെ അടിച്ചു കഴിഞ്ഞാൽ, രാത്രി നിൽക്കണം, ടോർച്ച് അടിച്ചു കഴിഞ്ഞാൽ ടോർച്ചിന്റെ ആ ചെറിയൊരു പോയിന്റ് ഉണ്ടല്ലോ, സ്റ്റാർട്ടിംഗ് പോയിന്റ്, അവിടെ നിന്ന് ലൈറ്റ് വരുന്നേ, ആ ലൈറ്റിന്റെ അവിടെ ഇത്രയും വട്ടമേ ഉള്ളെങ്കിലും ആ അത് കുറച്ചൊക്കെ പോകുന്ന സ്പ്രെഡ് ആകും അതിന്റെ ലൈറ്റ് അല്ലേ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നൈറ്റ് വെൻ യു സ്വിച്ച് ഓൺ, വെൻ യു ഓൺ യുവർ ടോർച്ചസ് ദ
സോഴ്സ് ഓഫ് ലൈറ്റ് സ്റ്റാർട്ട്സ് ഫ്രം വൺ പോയിന്റ്. ഒരു ടോർച്ചിന് ഒരു ഗ്ലാസ് പോലെയുള്ള ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്നാണ് ആ ലൈറ്റ് തുടങ്ങുന്നത് അല്ലെ. അത് മുന്നോട്ട് പോകുന്നതനുസരിച്ച് നിങ്ങളുടെ റൂമിന്റെ അറ്റം വരെ അത് പോകുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എത്തുമ്പോൾ കുറെ ഇങ്ങനെ വലുതായിട്ട് നമുക്ക് തോന്നും. ഓക്കെ, സോ ദാറ്റ് ഈസ് ബീം. ഇൻ ദ ലബോറട്ടറി എ ബീം ഓഫ് ലൈറ്റ് ഈസ് നോർമലി പ്രൊഡ്യൂസ്ഡ് ബൈ യൂസിംഗ് എ ലൈറ്റ് ബോക്സ്. ഇറ്റ് കൺസിസ്റ്റ് ഓഫ് എ ബൾബ് കെപ്റ്റ് ഇൻസൈഡ് എ കാർഡ്ബോർഡ് ബോക്സ് വിത്ത് എ ഹോൾ ഇൻ ഇറ്റ് for the light to come out. See in that page 141 ile first picture nokike, see the first picture of page number 141. So we can make a light beam. Njan parnathu pole thanne torch il na bulb il nu thodangumba cherudana pinne ingane ingane spread aayittu like a triangle madri angane poguvana alle night ella torch adicha namukku clear aayittu manasilakkan pattum ingane spread cheyunnu ad etra doorathottu povuno light athre വീതിയിലായിരിക്കും ആ പോയിന്റിൽ എത്തുമ്പോൾ നല്ല വീതിയിലായിരിക്കും. ഫോർ ഡൂയിങ് എക്സ്പെരിമെന്റ്സ് അറ്റ് ഹോം യു ക്യാൻ മേക്ക് എ ലൈറ്റ് ബോക്സ് യൂസിംഗ് എ പവർഫുൾ ടോർച്ച് വിത്ത് ഇറ്റ്സ് ഫ്രണ്ട് കവേർഡ് വിത്ത് എ ബ്ലാക്ക് ടേപ്പ്. മേക്ക് എ ഹോൾ ഇൻ ദ ടേപ്പ് ഫോർ ലൈറ്റ് ടു കം ഔട്ട്. അപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ വീട്ടിലെ 10 or 15 or 20 rupees ഒക്കെ ടോർച്ച് വാങ്ങിച്ചിട്ടുണ്ടാവുന്നില്ലേ? നിങ്ങളുടെ വീട്ടിലില്ല ടോർച്ച്? ചില വീട്ടിലൊക്കെ വലിയ ടോർച്ച് കാണും. ഇൻ സം ഹൗസസ് we may have small ones. Okay, you better take the small ones, otherwise mummy may scold you. Don't take the bigger torch at home. It is not a plaything nokka parnadu mummy odikum alle taadikanmina putti poyile pinne experiment ada science ada endokka parnalonu kaariyilla adigitte medichey pattullu. So better you take the smallest and cheapest one. I think if you pay 20 rupees something you may get a torch from the shop. Okay, 10 rupees na. Okay, so 10 rupees ടോർച്ച് വാങ്ങിച്ചോ, കുഴപ്പമൊന്നുമില്ല. ട്രാൻസ്പെരന്റ് ഒപാക് ആൻഡ് ട്രാൻസ്പെരന്റ് ഒബ്ജക്ട്സ്. ഇനി വി നോ ദാറ്റ് ലൈറ്റ് വിൽ നോട്ട് പാസ് ഓൾ ത്രൂ ദ തിങ്സ്, ഓൺലി ഫ്യൂ തിങ്സ് വിൽ പാസ് ദ ലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ലൈറ്റ് എല്ലാ ഇതിലൂടെയും കടന്നു പോകത്തില്ല. ഒരു മരം വെച്ചിട്ട് അതിന്റെ അപ്പുറത്തോട്ട് പിന്നെ പോകുവോ? ഇല്ല. ഇവിടെ ഒരു ലൈറ്റ് വരുന്ന സ്ഥലത്ത് നമ്മളൊരു മരം, നമ്മളിവിടെ ജസ്റ്റ് ഒരു കാർഡ്ബോർഡിന്റെ എക്സ്പെരിമെന്റ് ചെയ്താണ് അല്ലെ ലൈറ്റ് ട്രാവൽസ് ഇൻ സ്ട്രൈറ്റ് ലൈൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കാർഡ്ബോർഡ് ഒരു ഒബ്ജക്റ്റ് ആയിട്ട് വന്നതുകൊണ്ട് ഇപ്പുറത്തോട്ട് ലൈറ്റ് വന്നിട്ടേ ഇല്ല. സോ ബട്ട് ഇഫ് യു ആർ യൂസിംഗ് എ ഗ്ലാസ്, ദ ലൈറ്റ് ക്യാൻ പാസ് അല്ലേ ലൈറ്റ് അതിലൂടെ. ഇനി നിങ്ങൾ ട്രാൻസ്പെറന്റ് ഒപാക് ആൻഡ് ട്രാൻസ്പെറന്റ് ഒബ്ജക്ട്സ്, ഐ തിങ്ക് യു മൈറ്റ് ഹാവ് സ്റ്റഡീഡ് ഇൻ എർലിയർ ക്ലാസ്സസ്, നേരത്തെ ഒരു ക്ലാസ് പഠിച്ചാൽ തോന്നുന്നു സയൻസ് ക്ലാസ്സിൽ. എന്താണ് ഒപാക് തിങ്സ്, ട്രാൻസ്പെറന്റ് ഓർ ഇൻ സെവൻത് സ്റ്റാൻഡേർഡ് ആണോ എന്ന് എനിക്കറിയില്ല. ഞാൻ പഠിപ്പിച്ചു കഴിഞ്ഞ ഒരു കുറച്ച് നാള് മുന്നേ, മേ ബി ഇൻ 6th or 7th ആയിട്ട് ഉണ്ടോ. ഓക്കെ, യു ക്യാൻ ലുക്ക് ത്രൂ എ പ്ലെയിൻ ഗ്ലാസ് പെയിൻ ബിക്കോസ് ഗ്ലാസ് അലൗസ് ദ ലൈറ്റ് ടു പാസ് ത്രൂ ഇറ്റ്. ഐ ആം ഷുവർ ദാറ്റ് യു ഓൾ ഹാവ് വിൻഡോസ് അറ്റ് ഹോം. ഡോണ്ട് യു ഹാവ്? യെസ്. ഹൗ ഈസ് ദാറ്റ് വിൻഡോ മേഡ് അപ്പ് ഓഫ്? വിൻഡോസ് ആർ മേഡ് അപ്പ് ഓഫ് ഗ്ലാസസ്. സെൻറ്റിറ്റർ, ഡു യു ഓൾ ഹാവ് ഗ്ലാസസ് ഫോർ യുവർ വിൻഡോസ്? യെസ്. ഹലീമ ഈസ് ഹാവിംഗ്, ജസ്റ്റിസ് ഈസ് ഹാവിംഗ്, അതേഴ്സ് ഐ കാൻറ്റ് സീ. എനിവേ, so I'm sure that everybody's windows are having glasses, isn't it? Why did you keep the glass for that window? Light to other. Yes. Actually, for what reason we are constructing windows for the houses, sir? To get fresh air, isn't it? Okay. Then, we know that... Nowadays we have so much of insects attack or mosquitoes, and especially mosquitoes and all that. So we will usually close the windows almost all the time. Isn't it? Not all time, but almost all the time. We may open one or two part of the window. Isn't it? Not a whole. Sometimes almost everybody is closing and keeping because we have mosquitoes and other small insects like ants and all that. Isn't it? Okay. Then, if you are closing fully, we know that we kept the window to get fresh air and light. Lightum, veedinullile prakashavum, fresh airum kittan vendana nammal windows vekkunnathu. Nammal janal alle vitti endha varanda bricks vecha kallukku vechittu nammal mottham marchi adhu namakku velichum kittathilla, airum karathilla. So to get air and fresh air and light, we are constructing or we are keeping the fitting the windows. Appo nammal oru marathinte enikku thonunnu ningal pazhaye veedugal kandittundengil old houses means
നോട്ട്. ഇപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന പഴയ വീടുകൾ ഉണ്ടെന്നൊരു ആ വീടുകളുടെ വിൻഡോസ് ഒക്കെ ഉണ്ടാക്കിയിരുന്ന മരത്തിന്റെ പാളികളിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇൻസ്റ്റ് ഓഫ് ഗ്ലാസ് ദയവചു. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് എന്റെ ഒക്കെ തറവാട്ടിൽ, എന്റെ വീട്ടിലല്ല എന്റെ വീട്ടില് സാധാരണ ഗ്ലാസ് ഒക്കെ തന്നെയാണ്, പക്ഷെ തറവാട്ടില് തറവാട്ടിൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പഴയ വീടാണ് ചാച്ചന്റെ വീട്, പഴയ ഓൾഡ്. അപ്പൊ ആ പഴയ സെക്ഷൻ, അതായത് അവർ വീടൊക്കെ പുതുക്കിപ്പെടുന്നു, ന്യൂ കുറച്ചും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് അതിലൂടെ. പക്ഷെ ആ പഴയ വീടിന്റെ ആ സെക്ഷനിൽ കംപ്ലീറ്റ് അവിടെ ഉണ്ടെന്ന് വെച്ചാല് ജനലുള്ള ഒറ്റപ്പാളി ജനലൊക്കെയാണ്. ആ ജനലൊക്കെ എന്ന് വെച്ചാല് പിന്നെ എന്താ പറയുന്ന മരത്തിന്റെ ഇതും കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ആ അത് അടച്ചു കഴിഞ്ഞാൽ പിന്നെ വെളിച്ചം കിട്ടത്തില്ല റൂമിൽ. ബിക്കോസ് ലൈറ്റ് കനോട്ട് എൻ്റർ ഇൻ ടു ദ റൂം ബിക്കോസ് ദ വിൻഡോ ഹാസ് ബീൻ കൺസ്ട്രക്ടഡ് വിത്ത് വുഡൻ പീസസ്. മൊത്തം ഗ്ലാസിന് പകരം വുഡൻ പീസ് വെച്ചിട്ടാണ്. പക്ഷെ ഇപ്പൊ നമുക്ക് ഗ്ലാസ്, അന്ന് ഗ്ലാസ് ഒക്കെ ഇല്ലാത്തതുകൊണ്ടായിരിക്കും അന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ ആക്കിയത്. അതിപ്പോ ശേഷമാണ് ഗ്ലാസ് കൊണ്ടെങ്കിലും ഫ്രെയിം വർക്ക് ഒക്കെ ചെയ്യാൻ പഠിച്ചതും ചെയ്യാൻ തുടങ്ങിയതൊക്കെ. ഓക്കെ, എനിവേ ഈ ഗ്ലാസുകൾ തന്നെ പല ഡിഫറെന്റ് ടൈപ്സിലുണ്ട്. ഹലി മാം, കെൻ യു ഷോ യുവർ, ഐ കൻ സീ യുവർ വിൻഡോ ഫ്രം ഹിയർ, ആൻഡ് ക്യാൻ യു ഷോ ദാറ്റ് വിൻഡോ? ഓക്കെ, ആ കർട്ടൻ ഒന്ന് കുറച്ച് നീക്കാവോ മോളെ? ഒന്ന് എണീറ്റിട്ട് ആ കർട്ടൻ ഒന്ന് നീക്കാവോ? ഓക്കെ, സോ ഐ ഹോപ്പ് ദാറ്റ് ഹലീമയുടെ ഒക്കെ ഗ്ലാസ് പ്ലെയിൻ ഗ്ലാസ് ആണെന്ന് തോന്നുന്നു അല്ലേ? പുറത്തുനിന്നുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഹലീമ, പുറത്തുനിന്ന് ആരെങ്കിലും വരുന്നതൊക്കെ കാണത്തില്ലേ? പുറത്തുള്ള ആൾക്ക് അകത്തെ കാഴ്ച കാണാൻ പറ്റുമോ? ഓക്കെ, എനിവേ ഞാൻ പറയാം. There are different types of glasses. Means mostly three types of glasses are there. One is light passes but plain ആണ്. പ്ലെയിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുന്നത്, സദാ പ്ലെയിൻ, പുറത്തുള്ളതും അകത്തുള്ളതും ഒരുപോലെ നമുക്ക് കാണാൻ പറ്റും. ഇനി അനന്തരമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പുറത്തുള്ളത് നമുക്ക് ഉള്ളിലിരുന്ന് കാണാൻ പറ്റും, പക്ഷെ ഉള്ളിലുള്ളത് എന്താണ് നടക്കുന്നതെങ്കിൽ നമുക്ക് കാണാൻ പറ്റാതെ വരും. മനസ്സിലായോ? അപ്പൊ നിങ്ങളുടെ ഒക്കെ ചില വീടുകളിൽ അതിന്റെ പേര് ടൂ വേ ഗ്ലാസ്. അപ്പൊ അതിന്റെ എന്താ വെച്ചാല് നമ്മുടെ ഒക്കെ വീട്ടിൽ അങ്ങനത്തെ ഗ്ലാസ് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ആൾക്ക് അകത്ത് ആരാണ് ഉള്ളത് അല്ലെ അകത്ത് എന്താണ് നടക്കുന്നതെന്ന് പുറത്തുനിന്ന് ഒരു ആൾക്ക് മനസ്സിലാകത്തില്ല. പക്ഷെ അകത്തിരിക്കുന്ന ആൾക്ക് ആരാണ് വരുന്നത്, പുറത്തുനിന്ന് സംഭവിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് വണ്ണ്, മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ ലൈറ്റ് പാസസ് ബട്ട് കനോട്ട് സീ പ്രോപ്പർലി. നമുക്ക് ഉള്ളിലെയും അകത്തെയും ഗ്ലാസ് കാഴ്ചകൾ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റാത്ത, വെളിച്ചം വരുന്നുണ്ട് പക്ഷെ കാണാൻ പറ്റാത്ത രീതിയിൽ. ഓക്കെ, സോ ഫസ്റ്റ് വൺ ഈസ് ട്രാൻസ്പെറന്റ്. ട്രാൻസ്പെറന്റ് മീൻസ് ഈ ഫസ്റ്റ് പിക്ചർ ഈസ് നമ്മളിപ്പം പറഞ്ഞ പോലെ പുറത്തുള്ളതൊക്കെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നത്. യു ക്യാൻ ലുക്ക് ത്രൂ എ പ്ലെയിൻ ഗ്ലാസ് പെയിൻ ബിക്കോസ് ഗ്ലാസ് അലൗസ് ദ ലൈറ്റ് ടു പാസ് ത്രൂ ഇറ്റ്. സച്ച് ആൻ ഒബ്ജക്ട് ഈസ് കോൾഡ് ട്രാൻസ്പെറന്റ്. ട്രാൻസ്പെറന്റ് എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം പ്രകാശം കടത്തി വരുന്നത്, സുതാര്യമായിട്ടുള്ളത് നമുക്ക് അർത്ഥം ട്രാൻസ്പെറന്റ്. അപ്പം വി ക്യാൻ സീ ഫ്രം ഔട്ട്സൈഡ് ആൻഡ് വി ക്യാൻ സീ ഫ്രം ഇൻസൈഡ് ഓൾസോ, ബോത്ത് എല്ലാം കാണാൻ പറ്റും ക്ലിയർ ആയിട്ട്. ചില വീടുകളിലെ ഗ്ലാസുകളൊക്കെ അങ്ങനെ ആയിരിക്കും വിൻഡോസ്. നെക്സ്റ്റ് വൺ ഈസ് എ ആർ പ്യുർ വാട്ടർ ആൻഡ് സം പ്ലാസ്റ്റിക് സാറാദ ട്രാൻസ്പെറന്റ് ഒബ്ജക്ട്സ്. യു കനോട്ട് ലുക്ക് ത്രൂ എ കാർഡ്ബോർഡ് പീസ് ഓർ ത്രൂ ദീസ് ബുക്ക് ബിക്കോസ് ദേ ഡു നോട്ട് അലൗ ദ ലൈറ്റ് ടു പാസ് ത്രൂ ദം. സച്ച് ഒബ്ജക്ട്സ് ആർ കോൾഡ് ഒപാക്. പിന്നെ നമുക്ക് നോക്കിയാൽ രണ്ടാമത്തെ ഇതിൽ നോക്കിയേ, നമുക്ക് അതിനകത്തോട് നോക്കിയാൽ നമ്മുടെ ഫേസ് കാണാനോ പുറത്തെ കാഴ്ചകൾ കാണാനൊന്നും പറ്റൂല അല്ലെ. അപ്പൊ നമ്മളുടെ ഒരു ബുക്ക് എടുത്തിട്ട് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ സി എനിത്തിങ് നിങ്ങളുടെ ബുക്ക് എടുത്ത് നോക്കിക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ എന്ന്? ഇല്ല അല്ലെ. നിങ്ങളൊരു ബുക്ക് വേണമെന്നില്ല, ജസ്റ്റ് പേപ്പർ, ഒരു പേപ്പർ എടുത്ത് നോക്കിയാൽ പറ്റില്ല. ഈവൻ സം ക്ലോത്ത്സ്, ചില ക്ലോത്തിൽ കൂടെ നോക്കിയാൽ കാണാൻ പറ്റത്തില്ല, പക്ഷെ ചില ക്ലോത്ത് നേരത്തൊക്കെ ആണെങ്കിൽ കാണാൻ പറ്റും. അപ്പൊ എനിക്ക് ഇങ്ങനെ കാണാൻ പറ്റും ക്ലിയർ ആയിട്ട് ചിലതില്ല. പക്ഷെ തിക് ക്ലോത്ത് ആണെങ്കിലോ പറ്റുമോ? ഇല്ല. സോ സച്ച് ടൈപ്പ് ഓഫ് തിങ്സ് ആർ കോൾഡ് ഒപാക്ക്, മീൻസ് വിച്ച് ഡസ് നോട്ട് പാസ് ദ ലൈറ്റ് അറ്റ് ഓൾ. ആൻഡ് യു കനോട്ട് നെക്സ്റ്റ് ഇഫ് യു ലുക്ക് അറ്റ് ദ ലൈറ്റ് ടോർച്ച് ത്രൂ എ ട്രേസിംഗ് പേപ്പർ യു വിൽ ബി ഏബിൾ ടു സീ ദ ഗ്ലോ ഓഫ് ദ ടോർച്ച് ബട്ട് ദ ടോർച്ച് ഇറ്റ്സെൽഫ് ഈസ് നോട്ട് വിസിബിൾ. ഓക്കെ, നെക്സ്റ്റ് ഇനി വേറൊരു ടൈപ്പ് എന്ന് പറഞ്ഞാല് ട്രാൻസ്പെറന്റ് ആണ്. ട്രാൻസ്പെറന്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാല് യു ജസ്റ്റ് നൈറ്റ് അറ്റ് നൈറ്റ് ടേക്ക് വൺ ടോർച്ച് ദെൻ ടേക്ക് വൺ പീസ് ഓഫ് പേപ്പർ ഓൾസോ ദെൻ ഹോൾഡ് ദ പേപ്പർ ലൈക്ക് ദിസ് വേ ആൻഡ് ഓൺ ദ സ്വിച്ച് ഓൺ ദ ലൈറ്റ് ടോർച്ച്
then you can see light passes through it not so clearly. അതായത് രാത്രിയിൽ ഞാൻ പറയാം, ഞാനൊരു വീഡിയോ ഷെയർ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. As transparent, translucent, or opaque, depending upon their treatment of light. Objects that allow light to pass through them are called transparent objects. Most of the light falling upon a transparent object passes through it to the other side, thereby allowing us to see through them. Glass, clean air, pure water, etc. are examples of transparent objects. Objects that do not allow any light to pass through them are called opaque objects. Second one is opaque inde pratheyam endana light apparathottu kadannu pogilla alle ivide block cheyidirikkana. First one transparent nammal kandayirunnu light passes from this chindite idine porthottu povanu nammal kandayirunnu that is a transparent. Second one is opaque. Opaque ivide object cheythu vechirikkana tadanni irikkana porthottu povunnilla. Okay, as a result we cannot see through them. When light falls on an opaque object, its shadow is formed on the other side of it. Wood, sheets of metal. Okay, when light comes here, shadow is formed behind of it. Normally ee opaque atla object inde back ile shadows undayirikkum. Undo shadows? I hope you can see. Kaanan pattunnunda? Indinte nerile kaanunnunda? Ijade dondo. Okay, dark colored plastics, rocks, etc. are examples of opaque objects. Objects that are partially transparent and partially opaque are called translucent objects. Okay, next one is a translucent. Translucent means which passes the light partially ennu parnal koreche kadathi vidum ivide koreche ivide namaku we can see that isn't it a little bit of not fully comes here but it will go but little bit. Okay, allow light to pass through them in a scattered or diffused manner. Frosted glass, tracing paper, greased paper, etc. are examples of translucent objects. This is the first class that Saira has actually enrolled for that she's excited about even after 25 classes. I'm busy. I have a coding class and I'm So I hope that you might have understood what is transparent, what is opaque, and what is translucent. Isn't it? Did you understand properly? Answer clearly, right? Halimukutti. Kisse?
മനസ്സിലായ മോളെ? എനിക്ക് മനസ്സിലായി ഉമ്മയുടെ വർത്താനം പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു അല്ലേ. ശരി, here one activity is given. Shine a torch on a glass pan and a glass tumbler. Yes. Does the light pass through them? Now shine the torch on a sheet of cardboard and a book. Does the light pass through them? നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഞാൻ പറഞ്ഞ പോലെ ഒരു 20 rupees അല്ലെങ്കിൽ 10 rupees ഒരു ടോർച്ച് വാങ്ങിച്ചാൽ നമുക്ക് ഈ ലെസണിലുള്ള എക്സ്പെരിമെന്റ് ഒക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഒരു ടോർച്ച് വാങ്ങിച്ചിട്ട് ജസ്റ്റ് ടേക്ക് എ നോട്ട്ബുക്ക് ഓർ കാർഡ്ബോർഡ് ആൻഡ് ജസ്റ്റ് ലൈറ്റ് ഇറ്റ്. Then you can see whether the whether the light passes through it or not. ഇത് പുറത്തേക്ക് വരുന്നുണ്ടോ നമുക്ക് നോക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഒരു എന്താ പറയുന്നത് ചില്ല് ഗ്ലാസ് എടുത്ത് നോക്കാം. ചില്ല് ഗ്ലാസ്സിനകത്തോട്ട് ലൈറ്റ് വിട്ടാൽ പുറത്തോട്ട് പ്രകാശം വരുന്നുണ്ടോ, പുറത്തോട്ട് വരുന്നുണ്ടോ. പിന്നെ സ്റ്റീൽ ഗ്ലാസ് വെച്ച് നോക്കാം വെതർ ഇട്ട് കമ്മോർ നോട്ട്. ആ ഓക്കെ, ഇഫ് യു look at the lighted torch through a tracing paper, you will be able to see the glow of the torch, but the torch itself is not visible. Tracing paper allows some light to pass through it, but not enough to able you to see clearly through it. Clear ആയിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. നിങ്ങളുടെയൊക്കെ വീട്ടിൽ അങ്ങനത്തെ ആയിരിക്കും, മോസ്റ്റ്ലി ട്രാൻസ്ലൻ്റ് ആയിട്ടുള്ള ഗ്ലാസ്സസ് ആയിരിക്കും പിടിപ്പിച്ചിട്ടുള്ളത്. അതായത് ഗ്ലാസ് ആണോ എന്ന് ചോദിച്ചാൽ ലൈറ്റ് കടത്തി വിടും, പക്ഷെ നിങ്ങൾക്ക് ഉള്ളിലെയും അവർക്ക് അല്ല സോറി നിങ്ങൾക്ക് പുറത്തുള്ളതും പുറത്തുനിന്ന് വരുന്ന ഒരാൾക്ക് ഉള്ളിലെയും ക്ലിയർ ആയിട്ട് കാണാനും പറ്റത്തില്ലാത്ത രീതിയില്ല. പക്ഷെ രാത്രിയിലൊക്കെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാലും ഉള്ളിൽ ലൈറ്റ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഒരു പൂ പോലെയോ ഒക്കെ ഉള്ള വേരിയേഷൻസ് ഒക്കെ ഉള്ള ഗ്ലാസ്സസ്. ദാറ്റ് ഈസ് ഫോർ ട്രാൻസ്ലൻറ്റ്. ബട്ടർ പേപ്പർ, ഗ്രൗണ്ട് ഗ്ലാസ് ആൻഡ് തിൻ ഷീറ്റ്സ് ഓഫ് പ്ലാസ്റ്റിക് ആർ ദ അതർ ട്രാൻസ്ലൻറ്റ് ഒബ്ജക്ട്സ്. ഓക്കെ, ജസ്റ്റ് ഷാഡോസ്. ഓക്കെ, ഓൺലി 4 minutes, 3.5 minutes ഓൺലി ലെഫ്റ്റ് ഓഫ്. ബട്ട് ഷാഡോ, ഷാഡോ മീൻസ് വാട്ട്? Do you have shadows? Yes. Every object has shadows, isn't it? Every object has. Maybe living things or non-living things, whatever it may be. Every object has shadows. Do you know how the shadow is formed? Halima, how the shadow is formed? എങ്ങനെ shadow ഉണ്ടാവുന്നത്? അങ്ങനെയാണോ? വെയിലുള്ള ഭാഗത്തോട്ട് പോയി ഷാഡോ ഉണ്ട്. രാത്രി ഷാഡോ ഉണ്ടല്ലോ, വെയിലുള്ള ഭാഗത്തോട്ടല്ലോ പോകുന്നത്. രാത്രി വെയിലില്ലല്ലോ. അയ്യോ ഹെവനെ, പ്ലീസ് ഓഫ് ഓഫ്. കേൾക്കുന്നില്ല, നിന്റെ കുറുകുറോ സൗണ്ട് കിട്ടുന്നുണ്ട്. ആ ഓക്കെ, ബാക്കിയുള്ളവർക്ക് ജസ്റ്റിസേ ഉറങ്ങിപ്പോയാ? ജസ്റ്റിസിന് നെറ്റ് പ്രോബ്ലം ആണെന്ന് തോന്നുന്നു. ആ ഇവിടെ ഉണ്ടോ? കണ്ണൊക്കെ അടച്ചിരിക്കുന്നേ. ആ എങ്ങനെയാ ഷാഡോ ഉണ്ടാവുന്നേ? ഷാഡോ നമ്മൾ ഏതെങ്കിലും വെട്ടം അടിക്കുമ്പോ നമ്മുടെ പുറകില് ഷാഡോ. അതെങ്ങനെ അവിടെ മുളച്ചു വരുവോ? അല്ല, നമ്മുടെ അവിടെ നമ്മളെ തട്ടി അവിടെ നടല്ലോ. നമ്മളെ തട്ടി അവിടെ നടക്കും. ഓക്കെ, ഹലീമ, ഹലീമ നേരത്തെ പറയാൻ വന്നായിരുന്നല്ലോ. വാട്ട് ഇസ് ദാറ്റ്? വാട്ട് ഇസ് യുവർ ആൻസർ ഹലീമ? What do you have to, what do you say? You should unmute and say. Adripi? Have you shadow formed them? ഇതിലെ പിന്നെ എന്താ പറയാ, ലൈറ്റിംഗ് പുറത്തോട്ട് അങ്ങനെ കടക്കാൻ പറ്റത്തില്ലാത്തത് കൊണ്ട്. Very good, very good. Okay, we studied that. Light travels in straight line, isn't it? Light. അതെ, സ്ട്രെയിറ്റ് ലൈനിലെ പാസ് ചെയ്യുള്ളൂ. നമ്മൾ പഠിച്ചാണ്, എക്സ്പെരിമെന്റ് ഒക്കെ ചെയ്താണ്. സോ വെൻ ആൻ ഒബ്ജക്ട് കംസ് ഓൺ ഇറ്റ്സ് വേ, ദ ലൈറ്റ് കനോട്ട് പാസ്. സോ ദാറ്റ് മച്ച് പാർട്ട് വിൽ ബി ഷാഡോഡ് എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ ഒരു ഒബ്ജക്റ്റ്, സപ്പോസ് ദിസ് ഈസ് ആൻ ഒബ്ജക്റ്റ്, സെൻഡ് ഇറ്റ്. ഞാൻ നൈറ്റ് ടൈം ആണെങ്കിൽ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നൈറ്റ് ആണെന്നൊരു നമ്മള് കാണുന്നില്ല, നമ്മള് ലൈറ്റ് അടിക്കുന്നു. ആ ഓക്കെ, അവിടെ കാണാം. അതാ ഞാൻ വസുദേവിനെ കാണാൻ പറ്റുന്ന ഒരു കാണാം. വസുദേവ് അവിടെ കൈ ഉയർത്തി പിടിച്ചിട്ടുണ്ട്, അവന്റെ കൈയുടെ ഷാഡോ ബാക്കിൽ കാണുന്നുണ്ട്. ഓക്കെ, ഹൗ ഈസ് ഇറ്റ്? മീൻസ് ഇൻ ഹിസ് റൂം ദർ ഈസ് ലൈറ്റ്, ലൈറ്റ് പാസസ് ഇൻ സ്ട്രേറ്റ് ലൈൻ. ദെൻ വെൻ ലൈറ്റ് കംസ് ഇറ്റ് കനോട്ട് ഗോ ത്രൂ ദിസ് ഹാൻഡ്. കയ്യിലിട്ട് ഒബ്ജക്റ്റ് ഇങ്ങനെ ഒരു വസ്തുവിടെ ഒബ്ജക്ഷൻ ആയിട്ട് നിൽക്കുകയാണ്, തടസ്സമായിട്ട് നിൽക്കുകയാണ്, ലൈറ്റിന് അപ്പുറത്തോട്ട് പാസ് ചെയ്യാൻ പറ്റും. ഇത്രയും ഭാഗത്തെ ലൈറ്റ് വരാതെ, അതായത് ഇത് ഇത്രയും ഭാഗം, ഈ ഏരിയ
ഇപ്പൊ ഞാൻ ഇത് കാണിച്ചു തരാം. ഈ ഏരിയയിൽ ഇത് ലൈറ്റിന് കടന്നു പോകാൻ പറ്റാതെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇത്രയും ഭാഗത്ത് ലൈറ്റ് പോകാതെ ഇപ്പുറത്തൂടെ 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 ഒക്കെ പോകും. ഓക്കെ, സോ അപ്പൊ എന്ത് സംഭവിക്കും? ഇതിന്റെ ഇത്രയും ഭാഗം ലൈറ്റ് പാസ് ചെയ്യാതെ കിടക്കും. അത് ഇപ്പുറത്ത് ബ്ലാക്ക് കളറിൽ നമുക്ക് കാണാൻ പറ്റും, ദാറ്റ് ഇസ് ഷാഡോ. ഓക്കെ, നമ്മുടെ ടൈം കഴിഞ്ഞ്, നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതിനെ കുറിച്ച് പഠിക്കാം കേട്ടോ. വി ഹാവ് വൺ മോർ ക്ലാസ്, വൺ ഓർ ടു മോർ പീരിയഡ്സ്. ഓക്കെ, ബൈ.